മേഘാലയയിൽ നിന്നും നാട്ടിലേക്കുള്ള യാത്രയിൽ നമ്മളിപ്പം വെസ്റ്റ് ബംഗാളിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബംഗാൾ നമുക്കൊരു 900 കിലോമീറ്ററിന് മുകളിൽ ഓടാനുണ്ട്. അപ്പോൾ പകുതി ആയതേ ഉള്ളൂ, ഇനി ബാക്കി പകുതിയും കൂടി ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുക. അപ്പോൾ അച്ഛമ്മയും കൂടി നമ്മൾ ഇത്തവണ ലോറിയിൽ ഒരു ലോങ് ട്രിപ്പായിരുന്നു പോയത്, കേരളത്തിൽ നിന്നും മേഘാലയയിലേക്ക്. അച്ഛമ്മേ, നമ്മളെ എത്ര സംസ്ഥാനത്തോടെ അങ്ങോട്ട് പോയത്? അങ്ങോട്ട് പോകുന്നൊരു 10-11 സംസ്ഥാനമില്ലായിരുന്നോ? അങ്ങോട്ട് 11 ഉണ്ടായിരുന്നോ? 11ാമത്തെ സംസ്ഥാനമായിരുന്നു മേഘാലയ അല്ലേ? അത് ഓർക്കുന്നുണ്ട് കേട്ടോ കൊച്ചുകള്ളി. കുഞ്ഞിക്കൻ്റെ ആദ്യത്തെ ലോങ് ട്രിപ്പായത് അല്ലേ? നമ്മളിപ്പോ NH-12 കൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കൽക്കട്ട ലക്ഷ്യമാക്കി പൊയ്ക്കൊണ്ടിരിക്കുക. പെരമ്പോർ ഫറാക്ക സെക്ഷൻ NH-12. ഇതുണ്ടോ? ഇതെന്നാ സാധന? അത് കരി ഉണ്ടാക്കുന്ന തോന്നുന്നുണ്ടോ? കരി ഉണ്ടാക്കുന്ന ചൂളയാ കേട്ടോ. അതെ അതെ അതെ, അത് മണ്ണും കൊണ്ടാ ഫുൾ ഉണ്ടാക്കിയേക്കുന്നത്. അത് ഇതുവരെ അങ്ങനെ ഒരിടത്തും കണ്ടിട്ടില്ലായിരുന്നു. ഞാൻ പണ്ട് നമ്മുടെ അവിടെ കരി ഉണ്ടാക്കുന്ന അങ്ങനെ മണ്ണിനകത്തെങ്ങാണ്ട് ഈ കൊടുത്തിട്ട് മണ്ണ് മൂടുക അല്ലേ അമ്മേ? അങ്ങനെ ഞാൻ അടുക്കിയിട്ട്. ഇത് അടിപൊളി ഒരു പാലമാണല്ലോ ഇത്. ഈ സൈഡിൽ കൂടെ തന്നെ ട്രെയിനും പോകുന്നത്. ഇത് കണ്ടോ, റെയിൽവേ ലൈനാണ്. ഇത് വലിയൊരു കനാല കേട്ടോ. ഇങ്ങോട്ട് നോക്കിയേ, എന്നാ വലിയ കനാലാന്ന് നോക്കി. ഇഷ്ടം പോലെ വെള്ളം. ഇതേ ആ ഫറാക്കന്ന് വരുന്ന വെള്ളമായിരിക്കും. അതാ അങ്ങോട്ടുള്ള ലൈൻ ഇതേ അതിലേ ഉള്ളതാ. എന്തോ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് അടച്ചേക്കുക പാലം. അപ്പോൾ പുത്തേ ട്രാവലോൻ്റെ മേഘാലയയിൽ നിന്നും നാട്ടിലേക്കുള്ള യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങോട്ട് നോക്കി, അത് ഈ കനാലിലെ വെള്ളം കയറി കിടക്കുന്നതാണോ? അല്ലെന്ന് തോന്നുന്നല്ലേ? അല്ലെന്ന് തോന്നുന്നു. പക്ഷെ ഇവിടെ ഇഷ്ടം പോലെ വെള്ളമുണ്ട് കേട്ടോ. ഗംഗാജി ഉള്ളതുകൊണ്ടാണ്. ഇത് പക്ഷേ ചതുപ്പ് നിലം പോലെയാണ് കിടക്കുന്നത്. അവിടെ കണ്ടില്ലേ ഇപ്പോഴും ഈ മഴക്കാലം അല്ല വേനൽക്കാലത്ത് പോലെ എന്ത് വെള്ളമാണെന്ന് നോക്കിയാ ഡാമിൽ നമ്മള് ഫറാക്കയിൽ കൂടെ വന്നപ്പോ കണ്ടേ. പിന്നെ ബ്ലോക്കാണ്. കാറുകാരെല്ലാം അതിലേക്ക് കയറ്റി വിടുകയെന്ന് തോന്നുന്നു. അവിടെ എന്താ പ്രശ്നമാണല്ലോ, എന്താണെന്നറിയത്തില്ല. വണ്ടിയൊന്നും വിടുന്നില്ല, പോകുന്നില്ല. പുറകോട്ടെല്ലാം വണ്ടികളായി. ബംഗാളിൻ്റെ ട്രാൻസ്പോർട്ടൊക്കെ കിടപ്പുണ്ടല്ലോ. അപ്പോൾ ഇവിടെ അന്വേഷിച്ചപ്പം അറിയാൻ സാധിച്ച അവിടുന്ന് എന്തോ ഒരു ക്ഷേത്രത്തിലെ എന്തോ ഒരു ഘോഷയാത്ര എന്തോ വരുന്നുണ്ട്. അതിങ്ങനെ അവിടുന്ന് വന്നിട്ട് ഈ മരത്തിൻ്റെ ആ വഴിക്ക് അങ്ങ് പോകും. അത് കഴിഞ്ഞിട്ടേ നമ്മളെ വിടുകയുള്ളെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് വണ്ടിയെല്ലാം ഇവിടെ ബ്ലോക്ക് ചെയ്ത് നിർത്തിയേക്കുക. പോലീസുകാരൻ പറഞ്ഞ് 1 മണിക്കൂറെങ്കിലും ആവുമെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടേ വണ്ടി വിടുകയുള്ളൂ. ഫസ്റ്റ് കിടക്കുന്ന ഒരു തമിഴ്നാട് വണ്ടിയാണ്. അപ്പോൾ നമ്മളൊരു 5 മിനിറ്റ് മുന്നേ വന്നിരുന്നെങ്കിൽ പാസ്സായിപ്പോയാനെ. മെയിൻ ഡ്രൈവർ അവിടെ നോക്കിയിരുന്നു മടുത്തിട്ടേ വരുന്നുണ്ട്. അല്ലെ വഴി ബ്ലോക്ക് ആയിട്ട് കുറെ നേരം ഒരാൾ അന്വേഷിക്കാൻ പോന്നിട്ട് ഒരാളെ കാണുന്നില്ല. എന്തോ നേരത്ത് ഞാൻ ഇവരോട് രണ്ടുപേരോടും സംസാരിച്ചോണ്ട് നിൽക്കുകയായിരുന്നു. വീഡിയോ കാണുന്ന ആൾക്കാരാ. ഈ ഇപ്പൊ വേണ്ട, നമ്മളിപ്പോ ഷാപ്പിട്ടതേ ഉള്ളൂ. ചോറ് ഞാൻ പറഞ്ഞു, കഞ്ഞി കുടിച്ചേ ഉള്ളൂ. അമ്മ വണ്ടിയിലേക്ക്. അപ്പൊ അവിടെ നമ്മുടെ CM വരും, അതിലെങ്ങാണ്ട് വരും, അപ്പുറത്തൂടെ എങ്ങാണ്ടാ വരുന്നത്. അപ്പം അവിടെ അന്നദാനം കൊടുക്കുന്നുണ്ട്. മിക്കവാറും അത് കഴിഞ്ഞിട്ടേ ഇവിടുന്ന് വിടുകയുള്ളൂന്നാണ് തോന്നുന്നത്. അയ്യോ, ഇങ്ങോട്ടും വണ്ടിയില്ല. ഇതുണ്ട് ഒരു വണ്ടി, ഇത് കാറ് പോലും വിടുന്നില്ല എന്നുള്ളതാണ്. ഇതുണ്ട് അവിടെ സർക്കാർ വണ്ടി ട്രാൻസ്പോർട്ട് കിടക്കുന്നുണ്ടോ? അതിന് അപ്പുറത്ത് അന്നദാനം നടക്കുന്നതിന് നമ്മളെന്തിനാ ഇവിടെ പൂട്ടിട്ടേക്കുന്നത്? അത് ഈ വഴിയല്ല, എന്തോ വഴി കൂടെ എങ്ങാണ്ട് ഘോഷയാത്രയായിട്ട് വരുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പഴേ വേണം ഒരു ടീ കുടിച്ചോ? ഞാൻ ഇവർക്കൊരു കമ്പനി കൊടുക്കാം. ടീ കുടിച്ചില്ലെങ്കിൽ ഒന്ന് വാഷ്റൂമിൽ പോകണമായിരുന്നു, അതായിരുന്നു ഞങ്ങൾക്ക് അത്യാവശ്യം. അതൊന്നും ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇങ്ങോട്ട് വന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു. ഇവിടെ ഒത്തിരി ആൾക്കാർ ഇതിലിങ്ങനെ അങ്ങോട്ട് നടന്നു പോയിട്ടുണ്ട്. ഈ വഴിക്ക് അവിടെ പോയായിരുന്നു അന്നദാനം കഴിക്കാം അല്ലേ? അതെ. ഈ ആൽമരം കണ്ടോ, എന്നാ വലിയ മരം അല്ലേ? അണ്ണനെല്ലാം അറിയാം എന്നൊക്കെ ഞാൻ ഉണ്ടാക്കുന്നതെന്ന് പറയാം. நாலு வண்டி லைன் நிப்பாட்டு நீங்க கப்ப வேசி 4 வண்டி சாமி சாப்பிட பார்த்துருக்கோம். நிறைய பார்க்கலாம். சாய் எப்படி இருக்கு? நல்ல சாய், நல்லா இருக்கு. சாப்பிடுங்க. വേണ്ട, എനിക്ക് വേണ്ട ചായ വേണ്ട. ഗുഡ്സ് ട്രെയിൻ തോന്നുന്നു. ഞാൻ ഓർക്കുക ഈ ഗുഡ്സ് ട്രെയിൻ മാത്രമുള്ളൂ ഈ റൂട്ടിൽ. പാസഞ്ചർ ട്രെയിൻ ഒന്നും കണ്ടില്ല ഇതുവരെ. ഇതിന് മുന്നേ പോലെ ഇവരുടെ മുന്നേ പോയ വണ്ടികളും വിട്ടിട്ടൊന്നുമില്ല. അതുണ്ടല്ലോ ആ വണ്ടികളൊക്കെ ഇത് അവിടെ പിടിച്ചിട്ടുണ്ട്. ആ മുന്നല്ലേ അവിടെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് വണ്ടി മാറ്റാൻ പറയുന്നു. വണ്ടി പക്ഷേ ഇപ്പോൾ വിടാൻ തുടങ്ങിയില്ല, എങ്ങനെയാണെന്ന് അറിയത്തില്ല. കുഞ്ഞിക്കണ്ണൻ ഇപ്പം വിളിച്ചു. എൻ്റെ ഓടിയിട്ടുണ്ട്.
അതിവിടെ നിന്നൊക്കെ ബസ്സുകൾ കയറി ഇതിലേ വരിക. വണ്ടി ഇപ്പോൾ ഉടനെ വിടുമായിരിക്കും. അതാ ഇങ്ങനെ ഓരോ പരിപാടികൾക്ക് പൊതുജനങ്ങളെ എന്തേരം ബുദ്ധിമുട്ടിക്കുന്നു. അവിടെ നിന്ന് ഒരാൾ എന്നോട് പറഞ്ഞു, ബംഗാളിലെ ഏതിലെ CM പോയാലും ആവശ്യമുള്ള വഴിയും ഇല്ലാത്ത എല്ലാ വഴിയും ബ്ലോക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. വണ്ടികളെല്ലാം മുന്നോട്ടൊക്കെ എടുത്തിടുന്നുണ്ട്. ഓക്കെ, വണ്ടി വിടാൻ തുടങ്ങിയിട്ടില്ല. ഞങ്ങളുടെ ഇവിടെ ഒരു 1.5 മണിക്കൂർ പോയി. ഇതിലെ എല്ലാം വണ്ടികൾ കയറി വരിക. ശരിക്കും വണ്ടി വിടാൻ തുടങ്ങിയൊന്നുമില്ല. ഈ ബസ്സുകളെല്ലാം പുറകിൽ നിന്ന് ഈ ലൈനിൽ കൂടെ കയറി വന്ന ആ വണ്ടികളെല്ലാം കയറ്റി നമ്മുടെ ഈ ലൈനിലേക്ക് കിട്ടുന്നുള്ളൂ. വണ്ടിയൊന്നും പോകാൻ തുടങ്ങിയൊന്നുമില്ല. എനിക്ക് ഈ ഓട്ടോക്കാരും ബൈക്കാ വരുന്നവരും ചെറിയ കാറേ വരുന്നവരും ഒക്കെ പെട്ടു പോകുന്നത്. കുഞ്ഞു പിള്ളേരെ കൊണ്ടൊക്കെ വന്ന് ഈ വഴിയിൽ ഈ ഭയങ്കര ചൂടും ആവിയുക. കേരള തമിഴ് തെരുമാന്ന് കേരള തമിഴേ പോലും തമിഴ്നായി മലയാളം ഒരു ഫേസ്ബുക്കിൽ കാണുന്ന ഒരാള് ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ടെന്നാ പറഞ്ഞ കാണുന്ന. കുഞ്ഞിക്കണ്ണൻ ഞാനോർത്ത നീ വിളിച്ചപ്പോഴത്തേന് ഇപ്പം വണ്ടി വിടുവായിരിക്കുമെന്ന്. ഞാൻ അവിടെ നിന്ന് ഓടുവായിരുന്നു. വണ്ടിയെല്ലാം മൂവായിരുന്നു. 2-3 പേരെ ഡോറ തട്ടി. ആര്? ഒരു പോലീസൊക്കെ എന്നോട് പറഞ്ഞു വണ്ടി പുറകിലോട്ടിടെ. എന്നിട്ട് അല്ല, നിങ്ങളൊന്ന് കുറുമ്പ് അനങ്ങുന്ന പോലെ ഇച്ചിരി അനങ്ങും, പിന്നെ അവിടെ നിൽക്കും. ഇപ്പം എല്ലാവരും ധൃതി വെച്ച് കയറി വണ്ടി എടുത്താ. പക്ഷേ ഇതേ ശകലം ഒരു 10 അടി മുന്നോട്ട് മാറി അതേപടി എല്ലാ വണ്ടിയും നിൽക്കുക. ഈ സൈഡും പുറകെ കിടന്ന വണ്ടിക്കാരെല്ലാം കയറി വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത പോലെ നിൽക്കുകയെന്ന് തോന്നുന്നു. അല്ല, അതിലെ വണ്ടിയെല്ലാം കയറി വന്ന് ബ്ലോക്കായിട്ട് നിൽക്കുക. അവിടെ നിന്നും എടുത്തിട്ട് ഇതേ പിള്ളേരെയൊക്കെ എടുത്തോണ്ട് ആൾക്കാർ പതുക്കെ നടക്കുക അങ്ങോട്ട്. അപ്പം അങ്ങനെ പോവാന്ന് ഒന്നും പറയാൻ പറ്റിയല്ല. നമ്മളെ 4:15 ഇവിടെ വന്ന സമയം 6 മണി കഴിഞ്ഞു. 2 മണിക്കൂറായി. ഇത് എപ്പം ഓപ്പൺ ആവും എന്നൊന്നും ഒരു കാര്യം പറയാൻ പറ്റിയല്ല. അതാ തമിഴ്നാട് വണ്ടിയിലെ എണ്ണം പറഞ്ഞായിരുന്നു. വണ്ടികൾ പതുക്കെ അനങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. പോലീസുകാരന് ഇവിടെ ലാത്തിയൊക്കെ ആയിട്ടാണല്ലോ നിൽക്കുന്നത്. ഇവിടെ ഇങ്ങനെ പോലീസുകാരുടെയിലെല്ലാം ഉണ്ട് ഒരേ കമ്പ്. അതെന്നാ പറ്റി? ആ സൈഡിൽ 2 വണ്ടി അത് വിട്ടില്ല, ഇവിടെ നിന്നുള്ള വണ്ടി വിടുന്നുണ്ട്. എന്താ കാരണം എന്നറിയാം. എനിക്ക് തോന്നേ ഓരോ സൈഡിലെ കുറേശ്ശെ വണ്ടികൾ വിടുകയെന്ന് തോന്നുന്നു. ഇപ്പം വല സൈഡിൽ കിടന്ന കുറേ വണ്ടികൾ വിട്ടു, ഇനിയിപ്പോൾ ലെഫ്റ്റിലെ വണ്ടികൾ വിടുക. ആ ബസ്സുകാരൻ ആ സൈഡിൽ കൂടെ കയറി വന്നു. ഈ 2 ലൈനും കഴിഞ്ഞേ പോലീസുകാരൻ വഴക്ക് പറയാ. ബസ് വിട്ടില്ല, ലോറിക്കാരനെ പറഞ്ഞു വിട്ടു. 2-3 വണ്ടികൾ വെച്ചേ വിടുന്നുള്ളൂ. ആ സൈഡിൽ 2 വിടും, പിന്നെ ഈ സൈഡിലത്തെ കുറച്ച് വിടും. അങ്ങനെ ഈ ബസ്സുകാർ ധൃതി വെച്ച് കയറ്റിക്കൊണ്ട് വരുന്നതിന് വഴക്ക് പറയുന്ന പുള്ളി. എല്ലാവരും അവിടെ വന്നിട്ട് ഇപ്പം ഇങ്ങോട്ട് വന്നു. അപ്പം നമ്മളോട് പൊക്കോളാൻ പറഞ്ഞു. ഇപ്പം ശരിക്കൂടെ ഒരു സ്കോർപ്പിയോ വരുന്നുണ്ടേ. അതൊക്കെ പോട്ടെ. ശരിക്കുമേ നമ്മളീ പറഞ്ഞ വിഷയമൊന്നും അല്ല ഇവിടെ ഈ വഴി ബ്ലോക്കാണ് അല്ല കാരണം. അതിനാന്ന് വെച്ചാൽ അവരെല്ലാം ചോദിച്ചവർ പറഞ്ഞു ഇവിടെ അമ്പലത്തിൽ പരിപാടിയാ, ദീദി അവിടെ പിന്നെ അന്നദാനം നടത്തുന്നുണ്ട്, അതുകൊണ്ടാന്നൊക്കെയല്ലേ പറഞ്ഞേ. പക്ഷെ ഇവിടെ കേരളത്തിൽ ജോലി ചെയ്തിരുന്ന ഒരാള് ഇവിടെ വന്നു. കേരള വണ്ടി കണ്ടോന്നുണ്ട്, എന്നോട് വന്ന് സംസാരിച്ചു മലയാളത്തിൽ. കുറച്ചേ മലയാളം അറിയത്തുള്ളൂ. കഴിച്ചോന്നൊക്കെ ചോദിച്ചു. അപ്പം ആള് പറഞ്ഞ എന്താണെന്നറിയോ, മറ്റേ വഖഫ് ബില്ലിന്റെ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് അതിന് ഇവിടെ അപ്പുറത്ത് മുന്നിൽ എവിടോ പ്രശ്നം നടക്കുക എന്ന് പറഞ്ഞു. പക്ഷെ പോലീസുകാരും ആ കാര്യം പറഞ്ഞില്ല കേട്ടോ. പോലീസുകാർ പറഞ്ഞാൽ ഇതുപോലെ അമ്പലത്തിൽ എന്താ പരിപാടിയാന്നൊക്കെയാണ് പറഞ്ഞത്. ശരിക്കും നമ്മുടെ 3 മണിക്കൂർ പോയി. 7:15 ഇനിയേ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങ് നേരെ പോയാൽ മതിയായിരുന്നു. കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇപ്പം ഇവര് പറഞ്ഞതിൽ ഏത് പ്രശ്നം കൊണ്ടാ വഴി ബ്ലോക്ക് ആയെന്ന് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. ഓരോരുത്തരും ഓരോന്ന് പറയുന്നു. രഘുനാഥ് ഗഞ്ച് ലെഫ്റ്റിലേക്ക്. ഇവിടെ ആയിരുന്നു എന്താണേലും പ്രശ്നമെന്ന് എനിക്ക് തോന്നുന്നു. ആണെങ്കിൽ ബ്ലോക്ക് ആയി കഴിഞ്ഞപ്പോഴത്തേനും അമ്മ പതുക്കെ പുറകോട്ട് കയറി കിടന്നുറങ്ങി. ചുമ്മാ ഇരിക്കല്ലേ ഇതിനകത്തെ. അതെ, അത് ആ ബ്ലോക്ക് ആയപ്പോഴേ അറിഞ്ഞായിരുന്നു, ഇറങ്ങിയില്ല നടക്കായിരുന്നു കുറച്ചു നേരം. നടക്കാനോ? അതിലെ വെറുതെ പുറത്തിറങ്ങി നടക്കായിരുന്നു. പിന്നെ ഇത് ഏത് സമയം വണ്ടി വിടുന്നെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് രാവിലത്തെ 2 കോഴിക്കട്ട ഇതിനകത്ത് ഇരിപ്പുണ്ട്. 2 ഇല്ലേ കുഞ്ഞി? വിശക്കുന്നവർക്ക് കഴിക്കാം.
പഴയ കഞ്ഞിയുടെ ക്ഷീണം ഇതുവരെ മാറിയില്ല കഴിച്ചതിന്റെ. അതാ ഇച്ചിരി കൂടുതലുണ്ടായിരുന്നോണ്ട് നല്ലപോലെ ഒന്ന് പിടിച്ചു. കുറച്ചുകൂടി ഇരിപ്പുണ്ട് എന്നിട്ടും തീർന്നില്ല. ഇവിടെ ആയിരുന്നു, അവിടെ അല്ല പ്രശ്നം, ഇവിടെ ആയിരുന്നു കേട്ടോ. ഇതുണ്ടോ പോലീസുകാർ നിൽക്കുന്നത് ഇഷ്ടം പോലെ, ഇവിടെ ആയിരുന്നു പ്രശ്നം. അപ്പോൾ സംഭവം നമ്മൾ പറഞ്ഞ കാര്യം തന്നെയായിരുന്നു. പോലീസിൻ്റെ ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട് അവിടെ. അങ്ങോട്ടുള്ളതേ ഇതുണ്ടോ, മൊത്തം വണ്ടി പോയിട്ട് തീർന്നില്ല. ഫുള്ള് 3 ലൈനിൽ കിടക്കുക വണ്ടികൾ, കുറേച്ചേ വണ്ടി വിടുന്നുള്ളൂ. അപ്പോൾ ഇവിടെ തന്നെയായിരുന്നു പ്രശ്നം. ആ സൈഡിലത്തെ നമ്മുടെ റോഡിലെ വണ്ടി വിടാൻ തുടങ്ങിയുള്ളൂ നല്ലപോലെ. അതുകൊണ്ടോ അങ്ങ് കിടക്കുക വണ്ടി. എനിക്ക് ഈ വണ്ടികളെന്ന് പറഞ്ഞാൽ ഹൈവേ 3 മണിക്കൂർ ബ്ലോക്ക് എന്ന് പറയുമ്പം പിന്നെ വണ്ടികൾ എന്തേരം കാണുമെന്ന് പറയേണ്ട കാര്യമുണ്ടോ? 3 മിനിറ്റ് ബ്ലോക്ക് ആയാൽ തന്നെ എന്ത് വണ്ടികളാണ് വരുന്നത്. ഇപ്പം 3 മണിക്കൂർ ബ്ലോക്ക് ആയി കഴിയുമ്പോഴേ ഉണ്ടോ ഒരുപാട് വണ്ടികളുണ്ടാകും. മുമ്പേ നിങ്ങളെ അവിടെ പിടിച്ച പോലീസുകാരൻ പറഞ്ഞില്ലേ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ലെന്ന്. സീറ്റ് ബെൽറ്റ് അന്നേരം പുള്ളി അടുത്ത് വന്നപ്പോൾ ഊരിയതാ, അത് പുള്ളി കാണാഞ്ഞിട്ടാ. അപ്പം സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ ഇവിടെ പിന്നെ പോലീസ് പിടിക്കുമെന്നാ പറഞ്ഞത്. ആ തമിഴ്നാട് വണ്ടിയിലെ എണ്ണം പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് അവരെല്ലാം സീറ്റ് ബെൽറ്റ് ഇട്ട് തന്നെയാ ഓടിക്കുന്നതെന്നാ പറഞ്ഞത്. നമ്മളെപ്പോഴും സീറ്റ് ബെൽറ്റ് ഇടുന്നുണ്ടല്ലോ. നമ്മൾ ഇടുന്നുണ്ട്, അതാ പുള്ളി കാണാഞ്ഞിട്ടാ. സീറ്റ് ബെൽറ്റ് ഇടാതെ ഇപ്പൊ വണ്ടി ഓടിക്കാനേ പറ്റത്തില്ല. അല്ലെങ്കിലും സീറ്റ് ബെൽറ്റ് ഇട്ട് ഓടിച്ച് ശീലിച്ചാൽ പിന്നെ സീറ്റ് ബെൽറ്റ് ഇടാതെ വണ്ടി ഓടിക്കാൻ പറ്റിയല്ല. കാറാണേലും ലോറി ആണെങ്കിലും ഏത് വണ്ടിയാണേലും. സ്ഥലപ്പേരെന്നാന്നറിയോ? പൗളി. ആ വണ്ടിയിലെ എംസാൻ്റെ തോന്നുന്നു പോകുന്നത്. നമ്മളിപ്പോഴേ 4 ലൈനിൽ കൂടെ ഇങ്ങനെ നേരെ പോയാൽ ഈ വഴി കൽക്കട്ടയാ. ഇതുണ്ട് 235 കിലോമീറ്ററോടെ ഉണ്ട്. അപ്പൊ നമുക്ക് കൽക്കട്ട പാസ്സാകാൻ ഒരു 2-3 വഴി എനിക്കറിയാം. ഏതൊക്കെയാണെന്നറിയോ? നമ്മള് നേരെ കൽക്കട്ട പോകുന്നത്, പിന്നെ ഖരഗ്പൂരോ ഏതാണ്ട് ഒരു വഴിയില്ലേ? ഖരഗ്പൂർ അല്ലെങ്കിലും ചെല്ലണം, അതല്ല. പിന്നെ ഇത് നേരെ ദംദം വഴി നേരെ ടൗണിൽ കൂടെ. പക്ഷെ അത് രാത്രിക്കേ പോകാൻ പറ്റുള്ളൂ. അത് കൽക്കട്ട വഴി നേരെ നമുക്ക് ഖരഗ്പൂർ ചെല്ലണം. പിന്നെ വർദ്ധമാൻ വഴി. പിന്നെ വർദ്ധമാൻ വഴി. പിന്നെ ഒരെണ്ണമുള്ള മറ്റേ കൃഷ്ണനഗർ ചെന്നിട്ട് നമ്മൾ റൈറ്റിലേക്ക് കയറിയിട്ട് പോകല്ലേ, ഒരു റെയിൽവേ ക്രോസുകൾ. അത് ഇനിയിപ്പോൾ ഇത്രയും താമസിച്ചുകൊണ്ട് നമ്മൾ കൽക്കട്ട വഴി ടൗണിൽ കൂടെ പോയാൽ നാളെ രാത്രിയിലേ ടൗൺ പാസ് ചെയ്യാൻ പറ്റുള്ളൂ. അത് ശരിയാ. പകല് ലോറി വിടുകയല്ലോ. പകല അങ്ങനെ വരുന്നത് അത് ടൗണിനകത്തൂടെ വീതിയില്ലാത്ത വഴിയാ. നമ്മൾ ഓർക്കുന്നുണ്ട് ഒരു പ്രാവശ്യം അവിടെ ഇങ്ങോട്ട് വന്ന വഴിക്ക്. പിന്നെ ഉള്ള കൃഷ്ണനഗർ വഴി. കൃഷ്ണനഗർ വഴി ഞാൻ നോക്കിയിട്ട് അതിലും ഇച്ചിരൂടെ നല്ല ഈ വർദ്ധമാൻ വഴിയുള്ള വഴിയാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് നമുക്ക് ഏതൊക്കെയായാലും വർദ്ധമാൻ വഴി പോവാം. അപ്പോൾ അത് അധികം താമസിയാതെ ഈ ഹൈവേന്ന് നമ്മൾ ഇറങ്ങണം. വർദ്ധമാൻ വഴി പോകുമ്പോൾ പിന്നെ മൊത്തം ഡബിൾ ലൈൻ റോഡാ, 4 ലൈൻ ഒന്നുമില്ല വർദ്ധമാൻ വരെ. അവിടുന്ന് പിന്നെ നമുക്ക് 4 ലൈനിൽ പോവാം. കൊൽക്കത്ത, പനാഗഡ്, രാംപൂർ ഹട്ട്. നമുക്ക് കുറച്ച് ഡീസൽ വേണം ഇവിടുന്ന് അടിച്ചോണ്ട് പോകാം. അല്ലെ പിന്നെ അങ്ങോട്ട് ചെന്ന് ചെറിയ വഴിക്ക് ചെല്ലുമ്പോഴേ പമ്പൊന്നും കണ്ടില്ലെങ്കിൽ എന്തോരെ അടിക്കുന്നേ? 100 അടിച്ചാൽ മതി. ഇവിടെ ഡീസലിന് 92 രൂപ 42 പൈസ. രാംപൂർ ഘട്ട്. അപ്പോൾ നമുക്കേ മുന്നേ നിന്ന് റൈറ്റിലേക്കാണ് ഇറങ്ങേണ്ടത്. ആ വഴി, ആ വണ്ടി പോകുന്ന വഴി റൈറ്റ് വരുന്നുണ്ടെന്ന് നോക്കിയിട്ട്. അപ്പോൾ ഇവിടുന്ന് നേരെ പോയാൽ കൊൽക്കത്ത, നമ്മളിവിടുന്ന് റൈറ്റിലേക്ക് തിരിയുക. ഇനി നമ്മൾ അന്നേരം ഡബിൾ ലൈനിൽ കൂടെ. ഡബിൾ ലൈനേ ഉള്ളൂ, 4 ലൈനൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ചങ്ങ് ചെന്നിട്ടേ ഇതിപ്പോൾ NH 14. പക്ഷെ ഈ ഹൈവേ നിന്നും മാറണം. ഇത്രയും ഇതിലും ചെറിയ വഴിയാണ് നമുക്ക് പോകേണ്ടത്. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ ലെഫ്റ്റിലേക്ക് ഒരു വഴിയാണ്, ആ വഴി കയറി പോകണം. സ്റ്റേറ്റ് ഹൈവേ അത് നേരെ വർദ്ധമാൻ. ഈ റിക്ഷയിലൊക്കെ കയറ്റിയേക്കുന്ന ലോഡ് കണ്ടോ? അത് ഈ മോശം വഴിക്ക് അങ്ങനെ പോകുന്ന നോക്കി മറിഞ്ഞു വീഴുമെന്ന് തോന്നുന്നു. പക്ഷെ ഇതുപോലെ ഒരു കുഴിയിലേക്ക് ഒരു സൈഡ് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മറിഞ്ഞു പോകും. ഞാൻ വെച്ചാൽ അതുപോലെ വീതി കുറവായിരുന്നു. എന്നാൽ നമ്മൾ നേരെ കൺമുന്നിൽ കണ്ടതാണ് ഇതുപോലെ ഒരെണ്ണം മറിയുന്നത്. ലെഫ്റ്റിലേക്ക് കുളി, വർദ്ധമാനൊക്കെ. ഒരു മുസ്ലിം ഹോട്ടൽ. ഇത് നമ്മൾ കാശ്മീരി കാണുന്ന പോലെ ആണല്ലോ. ഇവിടെയും മുസ്ലിം ഹോട്ടലും ഹിന്ദു ഹോട്ടലൊക്കെ ഉണ്ട്. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റേ. അപ്പം ഈ പോകുന്ന വഴിക്കുള്ള ഒരു സ്ഥലപ്പേരാണ് കുളി. കുളി
കുളി KULI ഇതല്ലേ കുളി 36 കിലോമീറ്റർ, വർദ്ധമാൻ 124 കിലോമീറ്റർ. ഇത് പകല് പോയാൽ നല്ല രസമുള്ള ഒരു റൂട്ടാണ്. ഗ്രാമപ്രദേശങ്ങളിൽ കൂടെ തന്നെ പോകുന്നത്. ബംഗാളിന്റെ ഭംഗിയൊക്കെ കണ്ടു പോവായിരുന്നല്ലേ ഇവർക്ക്? അതെ. ആർക്ക്? ഇവർക്ക്. ഇവർക്ക്. ഞാൻ ഓർത്ത് ഈ റോഡെ പോകുന്നവർക്കാണോ. ആ ബ്ലോക്കിലേക്ക് ഇച്ചിരി കൂടി നേരത്തെ വരെയായിരുന്നു. ഇച്ചിരി നേരത്തെ വന്നേനെ. നമുക്കൊരു ഇവിടെ ഒരു 4:05 ആകുമ്പോ എത്തിയേനെ. ഇതെന്നാ പറ്റി? ഇത് ടാർ ചെയ്യാനുള്ള വണ്ടി. ടാറ കൊണ്ടുവന്ന് ഇറക്കാം, അവിടെ സ്പ്രേ ചെയ്യാനാന്ന് തോന്നുന്നു. ഇതിൽ കൂടുതൽ എന്നാ റോഡ് വേണം, നല്ല അടിപൊളി റോഡ്. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. അതെ. ഇത് പക്ഷേ എന്തായാലും ദൂരം ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അത് തന്നെയല്ല, ടോളും ഇല്ലല്ലോ. ഇടയ്ക്കിടയ്ക്കേ പമ്പുണ്ട്. അതില്ലെങ്കിൽ പിന്നെ ഭയങ്കര സുഖം കൂടി പോവല്ലേ. വേറെ ഒന്നിനും അല്ല, ഇവിടെ ഇടുങ്ങിയ പാലം ഉള്ളതുകൊണ്ടാണ് അവിടെ കമ്പ് വെച്ചേക്കുന്നത്. റോഡിന്റെ ഇരുവശത്തും അതിമനോഹരമായ പാടങ്ങളാണ്. ഇത് ഈന്തപ്പനയല്ലേ? അതേ തോന്നുന്നു. ഇതുണ്ട ഈ വണ്ടി പോകുന്നത്, പുറകിലൊരു റിഫ്ലക്ടർ പോലും ഇല്ല. ലൈറ്റ് ഇല്ലാത്ത പോട്ടെ, രാത്രിക്ക് കാണത്തേ ഇല്ല. നമ്മുടെ വണ്ടിക്ക് ലൈറ്റ് ഉള്ളതുകൊണ്ട് അടുത്ത് വരുമ്പോൾ കാണാം. ഈ വഴി പോകുമ്പോഴേ ബംഗാളിലെ കുറേ ഗ്രാമങ്ങളൊക്കെ കണ്ടുപോകാൻ നമുക്ക്. പിന്നെ ഈ റൂട്ടുണ്ടല്ലോ, എല്ലാ സിറ്റി കൂടെയും കയറിയുള്ള വഴിയാണ്. ബൈപ്പാസും ഒന്നുമില്ല. അത് ബസ് സ്റ്റാൻഡാണ് ഇവിടുത്തെ. ബസ് സ്റ്റാൻഡല്ല കേട്ടോ, ബസ്സൊക്കെ ഒതുക്കിയിട്ടേക്കുന്ന പാർക്കിങ്ങാണ്. ഉറങ്ങുന്നില്ലേ? കുറേ നേരമായി ഉറങ്ങാൻ പൊക്കോളാൻ പറഞ്ഞിട്ട്. ഉറക്കം വരുന്നില്ല. സ്റ്റിയറിംഗ് കയറി ഇരുന്നാലേ ഉറക്കം വരുള്ളൂ. അത് ആകാശനാ സ്റ്റിയറിംഗ് കയറി. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് ഒരിടത്ത് നിർത്തിയതാണ്. ഞങ്ങളിങ്ങനെ സ്ഥലം നോക്കി നോക്കി വരുമായിരുന്നു. നോക്കി വന്നതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞിക്കണ്ണൻ കുറച്ച് നേരം ഉറങ്ങിപ്പോയി. പിന്നെ ഇപ്പം എത്ര പ്രാവശ്യം വിളിച്ചിട്ട് എണീറ്റ്. അച്ഛമ്മയാണ് നല്ല ഉറക്കം, ഇതുവരെ എണീറ്റിട്ടില്ല. ഇന്ന് കുഞ്ഞിക്കണ്ണൻ എന്നാ വേണ്ടേ? ബ്രെഡ് ഓംലെറ്റ് മതിയോ? ഇന്നോ നമ്മുടെ ഉച്ചക്കത്തെ പഴങ്കഞ്ഞി ഇരിപ്പുണ്ട്. പിന്നെ വേണേ ബ്രെഡ് ഓംലെറ്റ് ഉണ്ടാക്കാന്ന് ഓർത്താ. ഉറക്കം എങ്ങനെ ഉണ്ടായിരുന്നു? ഉറങ്ങിയില്ലേ? അപ്പൊ നമുക്ക് തോന്നിയതായിരിക്കും ഉറങ്ങിയാന്നല്ലേ. അതല്ലേ. അപ്പൊ 6 മണി തൊട്ട് 10:30 ആയി. ഇപ്പം ഇതുവരെ എന്നാ എടുക്കുമായിരുന്നു? ചുമ്മാ കിടക്കുമായിരുന്നു. എല്ലാം വെറും തോന്നൽ മാത്രം. അപ്പോൾ നമ്മുടെ ബ്രെഡ് ഓംലെറ്റ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കഴിച്ചേക്കാം. അതിന് 2 പേര് കഴിച്ചു. ആണോ? നല്ല ബ്രെഡ് ഓംലെറ്റാ. അത് വിശപ്പുള്ളതുകൊണ്ടായിരിക്കും. വലിയ വിശപ്പൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഒരു കോഴിക്കട്ട നിർത്താന്ന് ഓർത്താ. കോഴിക്കട്ട ഒരെണ്ണോട് ഇരിപ്പുണ്ട്. ഒരെണ്ണം കുഞ്ഞിക്കണ്ണം കഴിച്ചു. അപ്പം ഫുഡൊക്കെ കഴിച്ചു. ഇനിയും ഉറങ്ങിയവരൊക്കെ വേണേ വണ്ടിയൊക്കെ ഓടിച്ച് കൂട്ടൊക്കെ ഇരുന്നു. ഞങ്ങൾ ഉറങ്ങാൻ പോകട്ടോ. കിടന്നോ. സമയം 11:30 ആകാറായി. അല്ല, കൂട്ടിരുന്നോളാനാ പറഞ്ഞേ വേണമെങ്കിൽ. കൂട്ടിരിക്കാനല്ലേ, കുഞ്ഞിക്കണ്ണനുണ്ട്. കുഞ്ഞിക്കണ്ണൻ ഇന്നും കൂട്ടിരിക്കുകയാണോ? അല്ലേ? പിന്നെ കുഴപ്പമില്ല. എന്നാ നമുക്ക് ഉറങ്ങാം അച്ഛമ്മ. വഴിയൊക്കെ അറിയാലോ അല്ലേ? ലോച്ചൻ ദാസ് സേതുവിലേക്ക് നമ്മൾ കയറാൻ പോകണം. വർദ്ധമാൻ 37 കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ഇതാണ് ലോച്ചൻ ദാസ് സേതു. മുമ്പേ ഒരു സേതു ഉണ്ടായിരുന്നു, ഞങ്ങൾ അതിന്റെ വീഡിയോ ഒന്നും എടുത്തില്ല. ഏത് സേതുവായിരുന്നു? സേതുവിന്റെ പേരൊക്കെ മറന്നുപോയി. അരേ എമൗണ്ട് കിത്തന 75 രൂപ. എന്നാണല്ലോ ഇത്. പിന്നെ നമുക്ക് നേരം വെളുക്കുന്നതിന് മുമ്പ് കൽക്കട്ട പാസ്സാവണം. ഇല്ലെങ്കിൽ എന്നാന്ന് വെച്ചാൽ പിന്നെ പകല് ട്രാഫിക് ആയിരിക്കും. അതുകൊണ്ട് ഒരു ടണലിൽ കൂടെ പോകുന്ന പോലെ ആണല്ലോ തോന്നുന്നത്. ഇങ്ങനെ ആ വണ്ടിയുടെ കണ്ടോ ടയർ പഞ്ചറായി. 2 പേരുടെ മാറുക. എല്ലാം ചിലയിടത്ത് ഒട്ടും വീതിയില്ല. 2 വണ്ടി കഷ്ടി പാസ്സായി പോവുള്ളൂ. ഇത്രയും നേരം വീതിയുള്ള വഴിയായിരുന്നു, പക്ഷെ ഇവിടെ കുറച്ച് നേരം ഒട്ടും വീതിയില്ല. ഇവിടെ എല്ലാം വഴി സൈഡ് മൊത്തം മൺവീടുകളാണ്. നല്ല രസമല്ലേ? അതുണ്ടോ നീക്കണ? അതുണ്ടോ കച്ചി വെച്ചേക്കുന്ന ഇത് കണ്ടോ? നല്ല രസമല്ലേ? ഇത് കണ്ടോ? എന്താ പമ്പുകളുടെ ഘോഷയാത്രകൾ. എത്ര എണ്ണം വന്ന് നോക്കി? 1, 2, 3, 4, 5, 6 എണ്ണം. ഒരു ചെറിയൊരു
ജംഗ്ഷനാണ്, അതിനാണ് ഇത്രയും ഹമ്പുണ്ടാക്കി വെച്ചേക്കുന്നത്. റൈറ്റിലേക്ക് കൊൽക്കത്ത 117, ദുർഗാപൂർ 80, വർദ്ധമാൻ 10 കിലോമീറ്ററൂടെ. അപ്പം വർദ്ധമാൻ എത്തി. ഇവിടുന്ന് നമ്മൾ 4 ലൈനിലേക്ക് കയറും. ഈ വഴി നീളം ഹമ്പ് വെച്ചേക്കുന്നതുകൊണ്ട് വണ്ടി അങ്ങോട്ട് ഓടിയെത്താൻ ഭയങ്കര താമസമാണ്. കൽന, കൊൽക്കത്ത, ദുർഗാപൂർ, വർദ്ധമാൻ റെയിൽവേ സ്റ്റേഷൻ. ഇവിടുത്തെ ഒരു മസ്ജിദാണെന്ന് തോന്നുന്നു. കൊൽക്കത്ത, ദുർഗാപൂർ. മുമ്പേ നമ്മൾ കണ്ട ആ മസ്ജിദാണ് ഇവിടുത്തെ കേട്ടോ. ഒരു വലിയൊരു ഫ്ലൈ ഓവറാണ്. പിന്നെ അടിയിലെ റെയിൽവേ സ്റ്റേഷൻ. വർദ്ധമാൻ സ്റ്റേഷനാണ് ആ കാണുന്നത്. കൊൽക്കത്ത എല്ലായിടത്തും ബോർഡുണ്ട്. പകലാണ് വരുന്നതെങ്കിൽ ഈ വഴി ഇപ്പോൾ ടൗണിനകത്തൂടെ കയറി വരത്തില്ല. അവിടെ ബൈപ്പാസ് ഉണ്ടെന്ന് തോന്നുന്നു, വെളിയിൽ കൂടെ പോകണം. നോ എൻട്രിയാ. വർദ്ധമാൻ വലിയൊരു ടൗണാണ്. അതെ, നമ്മൾ ഹൈവേയിലെത്തി. സർവീസ് റോഡ് വഴി ഹൈവേയിലേക്ക് കയറാം. ഇപ്പോൾ ഇത് നമ്മൾ 4 ലൈനിൽ വന്ന് കയറി. NH19 വന്ന് കയറി. നമ്മൾ കൽക്കട്ട എടുക്കാറായി. ഇങ്ങോട്ട് കാര്യം നല്ല വണ്ടിത്തിരക്കൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എന്നാലും വലിയ ബ്ലോക്കൊന്നും ഇല്ലാതെ ഇങ്ങനെ പോകുന്നു. സാധാരണ 12-1 മണിയാകുമ്പം വണ്ടി ഒതുക്കുന്നതാണ്. ഇത് കൽക്കട്ട പാസ്സാകേണ്ടതുകൊണ്ട് നമ്മൾ രാത്രിയിലെല്ലാം വെളുപ്പിനെല്ലാം ഇങ്ങനെ ഓടിപ്പോരുക. സമയം ഇപ്പോൾ 2:45. കുഞ്ഞിക്കണ്ണൻ അന്ന് കിടന്ന് നല്ലപോലെ ഒന്ന് ഉറങ്ങി 1 മണിക്കൂറോളം. അത് കഴിഞ്ഞ് പിന്നെ ഏറ്റിരിക്കുക. അതൊന്ന് ഉറക്കമൊന്നും വന്നായിരുന്നു. അത് നേരെ ഇരിക്കുന്നിറക്കി, പക്ഷെ കണ്ണടഞ്ഞു പോവായിരുന്നു. വഴി മൊത്തം പണി നടക്കുക. അവിടെ ഇവിടെ എല്ലാം പാലമൊക്കെ പണിയുന്നുണ്ട്. എല്ലാം തിരിച്ചു വിട്ടേക്കുക. ചിലയിടത്ത് 2 ലൈനും 1 ലൈനിൽ കയറ്റി വിട്ടേക്കുക. അല്ല, അങ്ങോട്ട് പോകുന്ന ലൈനും നമ്മുടെ ഈ ലൈനിൽ തന്നെ കയറ്റി വിട്ടേക്കുന്നത്. അപ്പുറ സൈഡ് ഫുള്ള് ബ്ലോക്ക് ചെയ്തേക്കുക. ആ സൈഡിലെ റോഡ് എന്ത് വണ്ടി കിടക്കുന്നതെന്ന് നോക്കിയാൽ അവിടുത്തെ ഒരു ചെറിയൊരു ബ്ലോക്കാണ്. ആ വന്ന വണ്ടിയൊക്കെ ഈ ടിപ്പറുകൾ ഇവിടെ ലോഡ് മെറ്റീരിയൽസും കൊണ്ട് വരുന്നതാണെന്ന് തോന്നുന്നു റോഡ് പണിക്ക്. ഈ ഇത്രയും വെളുപ്പിനെ സമയത്തൊക്കെ ഇങ്ങനെ വഴി ബ്ലോക്ക് ആകുമ്പോൾ ഉണ്ടല്ലോ, ഡ്രൈവർമാരിരുന്ന് ഉറങ്ങിപ്പോകാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. വണ്ടി ഇങ്ങനെ നീങ്ങാതെ വരുമ്പോഴത്തേക്ക്. എനിക്കണ്ണാ, വെസ്റ്റ് ബംഗാളിൻ്റെ തലസ്ഥാനമായ കൽക്കട്ടയിലേക്ക് നമ്മളിപ്പോൾ ചെല്ലുന്നത്. കൽക്കട്ട ടൗണ് പോകത്തില്ല, ഇപ്പുറത്തൂടെ നമ്മൾ ബൈപ്പാസിൽ കൂടെ പോകും. എന്നാലും ആ ഭാഗങ്ങൾ കുറേ ടൗണ് പോലെയാണ്. കൽക്കട്ട വലിയ ടൗൺ ആണല്ലേ? അതെ അതെ, അതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. അതുകൊണ്ടാണ് ഇത്രയും ലോറികൾ തിരക്കുമൊക്കെ. കിടന്നുറങ്ങുന്നവരായി കിടക്കുന്നതല്ല. അവിടെ എല്ലാം ഒത്തിരി വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. ആ വണ്ടി നമ്മൾ ബ്ലോക്കായി കിടന്നില്ലേ, അവിടെ കിടന്ന വണ്ടിയാണ് അത്. അമ്മമാരെ നമ്മൾ പരിചയപ്പെട്ടായിരുന്നു. റോഡിൽ നല്ല തിരക്കാണ്. നമ്മുടെ എത്ര രൂപയാണ്? 390 രൂപ അവിടെ. അപ്പം നമ്മൾ ഇനിയിപ്പോൾ എന്ന് പറഞ്ഞ് NH12 വരും. അതായത് NH12, NH16, 19 കൂടെ കൂടിച്ചേരുന്ന സ്ഥലമുണ്ട്. അതാണ് ധൻകുനി എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ അവിടെ നമ്മൾ NH16 കയറും. പിന്നെ അങ്ങ് വരെ 16 ചെന്നൈ കൊൽക്കത്ത ഹൈവേയിൽ കൂടെയാണ് പിന്നെ പോകുന്നത്. ഇതേ അവിടുത്തെ തിരക്ക് കുറയ്ക്കാൻ വേണ്ടി ഇവിടെ പുതിയ ടോൾ ഉണ്ടാക്കുന്ന ഇതുണ്ട്. ഇവിടുത്തെ ബസ് കണ്ടോ കുഞ്ഞിക്കണ്ണ? പ്രത്യേക ഡിസൈനല്ലേ. ഇപ്പം നമ്മൾ വന്ന് NH16 കയറി. ഈ ഹൈവേ കൂടെ തന്നെ അങ്ങ് പോയാൽ മതി. കൊൽക്കത്ത ലെഫ്റ്റിലേക്ക്, ഖരഗ്പൂർ നേരെ. നമുക്ക് ഖരഗ്പൂർ പോയാൽ പോകണ്ടേ. കൽക്കട്ട ടൗണിലേക്ക് അതിലേക്ക് കയറി പോകും. ലെഫ്റ്റിലേക്ക് നമ്മൾ നേരെ പോകും ഖരഗ്പൂർ. ബംഗാളിലെ ട്രാൻസ്പോർട്ടാണ് കിടക്കുന്നതല്ല. അപ്പം സമയം 4:25. അപ്പം ഇപ്പോൾ കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ട് രാവിലെ എടുത്ത് പോവാം.